കൂട്ടുകാർക്ക് ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും ഹാപ്പി ദീപാവലി. എനിക്കിന്ന് അവധിയായിരുന്നു. അങ്ങനെ ഞാൻ ഇന്ന് ഒരു സ്ഥലത്തൊക്കെ പോയി. കാരണം ഞങ്ങളുടെ ഒരു റിലേറ്റീവിൻ്റെ ഒരാണ്ടായിരുന്നു. ആണ്ടിന് ഫുഡ് കഴിക്കാനൊക്കെ വിളിച്ചു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഫുഡ് കഴിക്കാനായിട്ട് പോയി. ഹരിപ്പാടെന്ന് പറയുന്ന സ്ഥലത്താണ് പോയത്. അങ്ങനെ ഉച്ചയ്ക്ക് ഒരു 1:30 മണിയോടുകൂടി ഫുഡും എല്ലാം കഴിച്ച് അവിടെ കുറേ ആളുകളെല്ലാം കണ്ട് ഇങ്ങനെയൊക്കെ പോകുന്ന അവസരങ്ങളിലാണ് നമ്മുടെ കുറേ പ്രിയപ്പെട്ട ആളുകളെല്ലാം വീണ്ടും കാണുകയും ഓർമ്മ പുതുക്കുകയും ഇന്നിടത്തൊക്കെ ഇന്ന ആളുകളൊക്കെ ഉണ്ടെന്ന് വീണ്ടും വീണ്ടും ഓർക്കുകയും ഒക്കെ ചെയ്യുന്നത് ഇങ്ങനെയൊക്കെയുള്ള അവസരങ്ങളിലാണ്. അപ്പം വിശേഷ ദിവസങ്ങളിൽ ഇതുപോലെ അവസരം കിട്ടുമ്പോൾ എല്ലാവരും പോകണം. അന്നേരം നമുക്ക് അവിടെ വെച്ച് ചില ആളുകളെ കണ്ടിട്ടില്ലാത്തവരുടേത് പോലും നമ്മുടെ റിലേറ്റീവ് ആയിരിക്കും. പക്ഷേ ഇങ്ങനെ ചില അവസരങ്ങളിൽ ദൂര സ്ഥലത്തൊക്കെ താമസിക്കുന്നതുകൊണ്ട് നമുക്ക് അവരെയൊന്നും പെട്ടെന്ന് പോയി കാണാനൊന്നും പറ്റത്തില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള അവസരങ്ങളിൽ ഇവരെയൊക്കെ കാണുമ്പോൾ, ഇവരെ മക്കളെയും കൊച്ചുമക്കളെയൊക്കെ കാണുമ്പോൾ നമുക്ക് ഒരു പരിചയം പുതുക്കലും ഒരു ബന്ധം പുതുക്കലും ഒക്കെ ആവും. അതുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള നമ്മളെ വിശേഷ ദിവസങ്ങളിലൊക്കെ നമ്മളെ വിളിക്കുമ്പോഴെല്ലാവരും പങ്കെടുക്കണം. അതൊക്കെ ഒരു സന്തോഷമാണ്. ദൂരെയുള്ള സ്ഥലത്ത് നിന്ന് നമ്മുടെ സ്വന്തക്കാരെയും ബന്ധുക്കളെയും ഫ്രണ്ട്സിനെയൊക്കെ കാണുന്നത് ഒരു പ്രത്യേക അനുഭവമാണ്. മരിക്കുന്നത് ദുഃഖമാണെങ്കിലും ഈ ഒത്തുചേരൽ ഒരു ആനന്ദമാണ് കൂട്ടുകാരെ. എല്ലാവരും അതുകൊണ്ട് അങ്ങനെയുള്ള അവസരങ്ങൾ പോകാനും പങ്കെടുക്കാനുമായിട്ട് പ്രയോജനപ്പെടുത്തണം. നമുക്ക് അതൊക്കെ ചെയ്യാനൊക്കെ പറ്റത്തുള്ളൂ കൂട്ടുകാരെ. ഇന്ന് ദീപാവലിയായിട്ട് എല്ലാ വീടുകളിലും പണ്ടൊക്കെ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഞങ്ങളൊക്കെ കൊച്ച് ആയിരിക്കുമ്പം രാവിലെ അങ്ങ് എഴുന്നേൽപ്പിക്കുക. രാവിലെ 5 മണിയൊക്കെ ആകുമ്പോഴേ 5:30 മണി എന്തുമായാലും 6 മണിക്ക് മുമ്പ് നമ്മളെ അങ്ങ് ഉണർത്തിയിട്ട് ദേഹം മുഴുവനും എണ്ണയൊക്കെ തേച്ച് ഒരു അരമണിക്കൂറോളം അവിടെ നിർത്തിയേക്കും. എന്നിട്ട് രാവിലെ കുളിപ്പിക്കും. രാവിലെ ഇങ്ങനെ കൊച്ചു പിള്ളേരെ എല്ലാം കുളിപ്പിച്ച് റെഡിയാക്കി അങ്ങ് നിർത്തിയിട്ട് വീട്ടിലെ ഗൃഹനാഥന്മാർ അല്ലെങ്കിൽ ആൺപിള്ളേരും എല്ലാവരും കൂടെ ഉണ്ടെങ്കിൽ ഇവരെല്ലാം കൂടെ തലേന്ന് തന്നെ പടക്കം എല്ലാം വാങ്ങിച്ച് തയ്യാറാക്കി അങ്ങനെ വെച്ചേക്കും. എന്നിട്ട് തുടങ്ങും പടാന്ന് പൊട്ടിക്കലങ്ങ് തുടങ്ങും. പൊട്ടിക്കൽ തുടങ്ങുമ്പോൾ പിള്ളേരെല്ലാം ടപ്പേന്ന് നിലവിളി തുടങ്ങും. പിള്ളേർക്ക് ഇത് ഭയങ്കര പേടിയാണ്. എൻ്റെ മോൻ്റെ കാര്യം ഉൾപ്പെടെയാണ് ഞാൻ പറയുന്നത്. പണ്ട് ഇതുപോലെ പടക്കം പൊട്ടി തീരുന്ന സമയം വരെ നിലവിളിയായിരുന്നു. ഞാൻ ഇപ്പോൾ അത് ഓർക്കുകയാണ്. കടകളിലെല്ലാം ഇന്ന് പോയ വഴിക്ക് പടക്കം ഇരിക്കുന്നതുണ്ട്. പക്ഷേ ഞാൻ ഒന്നും വാങ്ങിച്ചില്ല. ഇതിനെല്ലാം ഭയങ്കര വിലയുമാണ്. ആകെ 500 രൂപ കൊടുത്ത് വാങ്ങിച്ചാലും അതിനകത്ത് 1-2 കാണത്തുള്ളൂ. അത്രയ്ക്ക് ഭയങ്കര വിലയാണ്. ഇപ്പോൾ ഇവിടുത്തെ പുത്രൻ അതിനോടൊന്നും താല്പര്യമില്ല. പിന്നെ പൊട്ടിക്കുന്നതിന് പണ്ട് ഭയങ്കര പേടിയായിരുന്നു. ഇപ്പോഴും അതിന് താല്പര്യമൊന്നുമില്ല. അതുകൊണ്ട് ഞാനും ഒന്നും വാങ്ങിച്ചില്ല. ഇനി പോരുന്നു. ഇടയ്ക്ക് ഒരു ചെറിയ മഴയുണ്ടായിരുന്നു. അങ്ങോട്ട് പോയ സമയത്ത് കരുനാഗപ്പള്ളി അവിടേക്ക് എത്തിയപ്പോൾ ഒരു മഴയൊക്കെ പൊടിച്ച്. അല്ലാതെ പിന്നെ വലിയ മഴയൊന്നും പെയ്തില്ല. അതുകൊണ്ട് പടക്ക വിൽപ്പനക്കാർക്ക് വലിയ ബുദ്ധിമുട്ടും തടസ്സമൊന്നും ഉണ്ടായില്ല. കുറേ ആളുകളൊക്കെ വാങ്ങിക്കുന്നത് കണ്ടു. അപ്പുറത്തെ വീട്ടിൽ അതിൻ്റെ മേളിൽ എവിടെയോ ഭയങ്കരമായിട്ട് പൊട്ടിക്കുന്നത് കണ്ട് ഞാൻ ഇവിടുന്ന് ഇറങ്ങിച്ചെന്ന് നോക്കിയപ്പോഴത്തേനും എല്ലാം പൊട്ടിച്ച് തീർന്നു കൂട്ടുകാരെ. അല്ലെങ്കിലും രാത്രി ഇതിൻ്റെ വീഡിയോ എടുക്കാനൊന്നും പറ്റത്തില്ല, ഒട്ടും ക്ലിയർ ആയിരിക്കത്തില്ല. അങ്ങനെ ഇതായിരുന്നു എൻ്റെ കുട്ടിക്കാലത്തെ ദീപാവലി വിശേഷം. ഇപ്പോൾ ഉള്ള പിള്ളേരുടെ അടുത്ത് രാവിലെ എഴുന്നേറ്റ് കുളിക്കാൻ പറഞ്ഞാൽ അവർ അവിടെ കിടന്നുറങ്ങുകയും ചെയ്യും. നമ്മൾ എഴുന്നേറ്റ് എണ്ണ വെച്ച് കുളിക്കേണ്ടിയും വരും. ഇപ്പോഴത്തെ അവസ്ഥ അങ്ങനെ. പിള്ളേരെല്ലാം അവരുടെ ഇഷ്ടത്തിന് മാത്രമേ ഇപ്പം പ്രാധാന്യം കൊടുക്കുന്നുള്ളൂ. അവരെന്താണോ അത് മാത്രമേ നടക്കത്തുള്ളൂ. അങ്ങനെയൊക്കെ ഉള്ളൊരു കാലമായി മാറിയിരിക്കുകയാണ്. ഇവരെ നമുക്ക് മാറ്റാനൊന്നും പറ്റത്തില്ല. നമ്മളെ മോനെ ചക്കരെ കുട്ടാന്നൊക്കെ പറഞ്ഞ് പൊന്നുപോലെ വളർത്തിക്കൊണ്ട് വരുമ്പോൾ അവരെ ഇഷ്ടത്തിനാണ് പെരുമാറുന്നത്. അത് നമ്മൾ വിഷമിച്ചിട്ട് കാര്യമില്ല. ഈ കാലം പോകുന്ന പോക്ക് ഇങ്ങനെയൊക്കെയാണ് കൂട്ടുകാരെ. അതുകൊണ്ട് ആരും ഒന്നിനെക്കുറിച്ചും വ്യാകുലപ്പെടേണ്ട. മക്കളെ വഴിക്ക് അങ്ങനെ പോകട്ടെ, നമുക്ക് നമ്മളെ വഴിക്ക് അങ്ങനെ പോകാം. അപ്പോൾ യാതൊരു ബുദ്ധിമുട്ടുകളും ഇല്ല. അവരെ ഇഷ്ടത്തിന് ജീവിക്കാൻ അനുവദിക്കുക. അത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാരും
ഇന്ന് ദീപാവലി അങ്ങനെ അടിപൊളിയായി ആഘോഷിച്ച് വന്ന് ഞാൻ വിചാരിക്കുന്നു കൂട്ടുകാരെ. പിന്നെ വേറെ ഇന്ന് വിശേഷങ്ങളൊന്നുമില്ല. എല്ലാ കൂട്ടുകാർക്കും ഗുഡ് ഈവനിങ്. ഞാൻ ഇവിടെ ഫുഡൊക്കെ കഴിച്ചിട്ടിങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട ചാനലുകാരുടേതൊക്കെ കുറച്ച് കണ്ടു. ചില ആളുകളൊക്കെ അവരുടെ സങ്കടം പറയുന്നു, ചാനൽ തുടങ്ങിയിട്ട് കുറേ നാളായിട്ടും കര കയറ്റില്ല. ചാനൽ തുടങ്ങി കര എന്തെങ്കിലും കയറട്ടെ, നമുക്കെന്ത് വേണം, നമുക്ക് ചാനൽ തുടങ്ങി ഇങ്ങനെ ഓരോന്നൊക്കെ ഇട്ടുകൊണ്ടിരിക്കുക. ഇല്ല, പിള്ളേരെ കാര്യം പറഞ്ഞതുപോലെ ചാനലിങ്ങനെ അതിൻ്റെ രീതിക്ക് പോകും, നമ്മളിങ്ങനെ നമ്മളെ രീതിക്ക് ഇത് ഇട്ടുകൊണ്ടിരിക്കുക. ഇതിങ്ങനെ നിരന്തരം നടന്നു പോയിക്കൊണ്ടിരിക്കട്ടെ. ആ കൂട്ടുകാരുടെ അടുത്ത് എനിക്കിത് മാത്രമേ പറയാനുള്ളൂ. കൂടുതലൊന്നും പ്രതീക്ഷിക്കരുത്. അങ്ങനെ ജീവിതം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, എക്സ്പെക്റ്റ് ദ അൺഎക്സ്പെക്റ്റഡ്. അപ്രതീക്ഷിതമായത് പ്രതീക്ഷിച്ച് ഇരിക്കുക, അത് മാത്രമേ പറ്റത്തുള്ളൂ കൂട്ടുകാരെ. ഓക്കെ, പുതിയൊരു വീഡിയോയുമായിട്ട് എല്ലാ കൂട്ടുകാരെയും നാളെ കാണാം.